തിരുവനന്തപുരം മണക്കാടിന് സമീപം നമ്മുടെ കൊഞ്ചറവള യു പി സ്കൂൾ ജംഗ്ഷനിൽ നിന്ന് കഷ്ടിച്ചൊരു 300 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസിൽ നമ്മുടേതായി ഈ കാണുന്ന 10 സെൻറ്റ് സ്ഥലത്തേക്ക് എത്തിച്ചേരാൻ സാധിക്കും. യു പി സ്കൂൾ ജംഗ്ഷനിൽ നിന്ന് കല്ലാട്ടുമുക്ക് പോകുന്ന റോഡ് നമ്മളിങ്ങനെ കയറി വരുമ്പം തന്നെ ആദ്യം കാണുന്നൊരു വളവ്, അതായത് ആദ്യം ലെഫ്റ്റിലേക്ക് ഇങ്ങനെ തിരിയും. നമ്മൾ ആ തിരിയണ്ട, നമുക്ക് റൈറ്റിലേക്ക് കയറുക. റൈറ്റിലേക്ക് കയറി ജസ്റ്റ് ഇങ്ങനെ വരുമ്പോൾ ഇവിടെ 1-2 വീടുകളുണ്ട്. അത് കഴിഞ്ഞ ഉടൻ നമ്മുടെ പ്രോപ്പർട്ടി കാണാം. ഇത് ടോട്ടലായിട്ട് 13 സെൻറ്റിൽ ഒരു 3 സെൻറ്റ് അപ്പർ സൈഡിൽ നിന്ന് അവർ വേറെ അത് കൊടുത്തിട്ടുണ്ട്. അത് പോയിട്ടുള്ള 10 സെൻറ്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്കുള്ളത്. നമുക്കിത് ആ റോഡ് ഫ്രണ്ടേജും കിട്ടും. ഇതുപോലെ ഇതുവരേക്കും, അതായത് അങ്ങോട്ട് പിന്നെ ചെറിയ വഴി ചെറുതാവും, ഇതുവരെ നല്ല വീതിയുള്ള റോഡ് തന്നെ ഈ സൈഡിലൂടെയും കിട്ടുന്നുണ്ടാവും. ടോട്ടലായിട്ട് 10 സെൻറ്റ് സ്ഥലമുണ്ട്. അതുകൊണ്ട് തന്നെ 2 കെട്ടിടമൊക്കെ വെക്കണമെന്നുള്ളവർക്കും ചെയ്തെടുക്കാവുന്നതാണ്. പക്ഷേ ഇവർ ഒന്നിച്ച് 10 സെൻറ്റായിട്ടേ കൊടുക്കത്തുള്ളൂ. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് 16 ലക്ഷം രൂപയാണ്. നമുക്കിപ്പോൾ മണക്കാട് അല്ലെങ്കിൽ ഇവിടെ നിന്ന് പെട്ടെന്ന് തന്നെ ചാല അങ്ങോട്ടേക്ക് ഈസിലി ചെന്നെത്താൻ പറ്റുന്ന ലൊക്കേഷൻ, അതുപോലെ കല്ലാട്ടുമുക്ക് അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ ബൈപ്പാസ്, ആ രീതിയിലും ആക്സസ് വരുന്ന രീതിയിലുള്ള പ്രോപ്പർട്ടി താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് 16 ലക്ഷം രൂപയാണ്.